റേഡിയോ ആക്ടിവിറ്റി എന്ന ടോപ്പിക്കാണ്. ഓക്കെ, റേഡിയോ ആക്ടിവിറ്റി. അപ്പൊ എന്താണ് റേഡിയോ ആക്ടിവിറ്റി? എന്താണ് റേഡിയോ ആക്ടിവിറ്റി എന്ന് വെച്ചാൽ, ഇപ്പോ നമുക്ക് നമ്മുടെ ആറ്റംസിനെ പറ്റി അറിയാമല്ലോ. ഈ ആറ്റത്തിന്റെ ഒക്കെ നടുവിൽ എന്താണുള്ളത്? പോസിറ്റീവ് ചാർജുള്ള ന്യൂക്ലിയസ് ആണുള്ളത് അല്ലെ. ആറ്റത്തിന്റെ ഒക്കെ നടുവിൽ പോസിറ്റീവ് ചാർജുള്ള ന്യൂക്ലിയസിനെ നമുക്ക് കാണാൻ പറ്റുന്നു. ഓക്കെ, ഈ ന്യൂക്ലിയസുമായി ബന്ധപ്പെട്ട ഒരു പ്രോസസ്സാണ് റേഡിയോ ആക്ടിവിറ്റി എന്ന് പറയുന്നത്. ഓക്കെ, ന്യൂക്ലിയസുമായി ബന്ധപ്പെട്ട ഒരു ന്യൂക്ലിയർ ഫിനോമിനൻ ആണ് റേഡിയോ ആക്ടിവിറ്റി. അപ്പൊ ഒരു പോയിന്റ് ഓർമ്മിച്ച് വയ്ക്കുക, ന്യൂക്ലിയർ ഫിനോമിനൻ എന്താണ് നമുക്ക് നോക്കാവേ. ന്യൂക്ലിയർ ഫിനോമിനൻ, റേഡിയോ ആക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ ഒരു ന്യൂക്ലിയർ ഫിനോമിനൻ ആണ്. ഓക്കെ, ന്യൂക്ലിയസുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പോ നമ്മുടെ ഒരുപാട് ആറ്റങ്ങൾ നമ്മുടെ ചുറ്റിനുമുണ്ട്. ഇതില് കുറെ ആറ്റങ്ങൾ സ്റ്റെബിലിറ്റി അല്ലെങ്കിൽ സ്ഥിരതയുള്ളവരായിരിക്കും, കുറെ ആറ്റങ്ങൾ സ്ഥിരത ഇല്ലാത്തവരായിരിക്കും. വലിയ അറ്റോമിക് നമ്പേഴ്സിലേക്ക് വരുന്ന സ്ഥിരത ഇല്ലാത്ത ആറ്റങ്ങൾ, ഓക്കെ, സ്ഥിരത ഇല്ലാത്ത ആറ്റങ്ങൾ എന്ത് ചെയ്യുന്നു? അത് സ്റ്റേബിൾ ആകാൻ വേണ്ടി ശ്രമിക്കുന്നു. എങ്ങനെ സ്റ്റേബിൾ ആവാൻ വേണ്ടി ശ്രമിക്കുന്നു? അതിന്റെ ന്യൂക്ലിയസിൽ നിന്ന് വികിരണങ്ങൾ അല്ലെങ്കിൽ റേഡിയേഷൻസിനെ പുറന്തള്ളിക്കൊണ്ട്, റേഡിയേഷൻസിനെ എമിറ്റ് ചെയ്തുകൊണ്ട് സ്ഥിരതയുള്ളവരായി മാറാനായിട്ട് ചില ആറ്റങ്ങൾ എന്ത് ചെയ്യുന്നു? ശ്രമിക്കുന്നു. ചില ആറ്റത്തിന്റെ ന്യൂക്ലിയസുകൾ ശ്രമിക്കുന്നു. മനസ്സിലായോ പറഞ്ഞത്? അപ്പോ സ്ഥിരതയില്ലാത്ത, സ്റ്റെബിലിറ്റി ഇല്ലാത്ത ആറ്റങ്ങളുടെ ന്യൂക്ലിയസുകൾ കുറച്ച് റേഡിയേഷൻസ് അല്ലെങ്കിൽ വികിരണങ്ങളെ എമിറ്റ് ചെയ്തുകൊണ്ട് സ്ഥിരതയുള്ളവരായി മാറാൻ വേണ്ടി ശ്രമിക്കുന്നു. അത് സ്വയം വിഘടനത്തിന് വിധേയമായി കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇവിടെ ഒരു ന്യൂക്ലിയസ് ഉണ്ടെങ്കിൽ ഈ ന്യൂക്ലിയസിൽ നിന്ന് കുറച്ച് റേഡിയേഷൻസ് ഇങ്ങനെ പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു വിചാരിക്കാം. ഈ ന്യൂക്ലിയസ് അത് മറ്റൊരു സാധനമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഏത് ന്യൂക്ലിയസ് ആണോ ഇങ്ങനെ റേഡിയേഷൻസിനെ എമിറ്റ് ചെയ്യുന്നത്, ആ ന്യൂക്ലിയസ് മറ്റൊരാളായി മാറിക്കൊണ്ടിരിക്കുകയാണ്, ഡിസിന്റഗ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇങ്ങനെ സ്ഥിരതയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ റേഡിയേഷൻസിനെ എമിറ്റ് ചെയ്യുന്ന ഈ ഒരു പ്രോസസ്സിന് പറയുന്ന പേരാണ് റേഡിയോ ആക്ടിവിറ്റി. ഓക്കെ, റേഡിയോ ആക്ടിവിറ്റി. മനസ്സിലായോ? അപ്പൊ എന്ത് പറയാം നമുക്ക് റേഡിയോ ആക്ടിവിറ്റി? ഈ റേഡിയോ ആക്ടിവിറ്റി നമ്മൾ പ്രത്യേകിച്ച് എനർജി കൊടുത്തിട്ടൊന്നും നടക്കുന്ന പ്രോസസ് അല്ല, സ്വന്തമായിട്ട് സ്വയം വിഘടനത്തിന് വിധേയമാകുന്ന ഒരു പ്രോസസ്സാണ് റേഡിയോ ആക്ടിവിറ്റി എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് പറയാം, ഇറ്റ് ഈസ് എ സെൽഫ് സ്പോണ്ടേനിയസ് ഡിസിന്റഗ്രേഷൻ. ഓക്കെ, സെൽഫ് സ്പോണ്ടേനിയസ് ഡിസിന്റഗ്രേഷൻ. ഓക്കെ, അതിങ്ങനെ ഡിസിന്റഗ്രേഷന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. സെൽഫ് സ്പോണ്ടേനിയസ് ഡിസിന്റഗ്രേഷൻ ഓഫ് എന്താ? ന്യൂക്ലിയൈ അല്ലെ. ന്യൂക്ലിയസിന്റെ സെൽഫ് സ്പോണ്ടേനിയസ് ഡിസിന്റഗ്രേഷൻ ആണ്. ഓക്കെ, ആരുടെ ന്യൂക്ലിയസ് ആണ് ഇങ്ങനെ പെട്ടെന്ന് ആ ഒരു ഡിസിന്റഗ്രേഷന് വിധേയമാകുന്നത്? ഓഫ് ഹയർ അറ്റോമിക് നമ്പർ. അറ്റോമിക് നമ്പർ വളരെ കൂടുതലായിട്ടുള്ള സ്ഥിരതയില്ലാത്ത ന്യൂക്ലിയസുകളാണ് ഇങ്ങനെ ഈ ഒരു റേഡിയേഷൻസിനെ എമിറ്റ് ചെയ്തുകൊണ്ട് സ്ഥിരത കൈവരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. മനസ്സിലായോ? ഈ ഒരു പ്രോസസ്സിനെയാണ് റേഡിയോ ആക്ടിവിറ്റി എന്ന് പറയുന്നത്. ഈ ഒരു റേഡിയോ ആക്ടിവിറ്റിയുടെ അല്ലെങ്കിൽ ഇത് കണ്ടുപിടിച്ച വ്യക്തി ആരാണ്, അല്ലെങ്കിൽ ഇതിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി ആരാന്ന് ചോദിച്ചാൽ അത് ഹെൻറി ബെക്വറൽ ആണ്. പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, ഉറപ്പായും പഠിച്ചു വെക്കാം. ഹെൻറി ബെക്വറൽ ആണ് റേഡിയോ ആക്ടിവിറ്റി കണ്ടുപിടിക്കുന്നത്. ഹെൻറി ബെക്വറൽ ആണ്. വർഷവും കൂടെ നോക്കി വെച്ചേക്കണേ, 1896 റേഡിയോ ആക്ടിവിറ്റി കണ്ടുപിടിക്കുന്നത് ഹെൻറി ബെക്വറൽ. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഇനി ആരാണ് ഈ ഒരു ടേം റേഡിയോ ആക്ടിവിറ്റി എന്ന് പറയുന്ന ഈ ഒരു പദം ആരാണ് കൊണ്ടുവന്നത്? പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ഈ ഒരു ടേം അല്ലെങ്കിൽ ആ ഒരു നെയിം കൊണ്ടുവന്ന വ്യക്തി ആരാന്ന് ചോദിച്ചാൽ അത് മേരി ക്യൂറി ആണ്. ആരാണ്? മേരി ക്യൂറി ആണ് റേഡിയോ ആക്ടിവിറ്റി എന്ന് പറയുന്ന പദത്തിന്റെ ആ ഒരു ഉപജ്ഞാതാവ് ആരാന്ന് ചോദിച്ചാൽ മേരി ക്യൂറി ആണ്. മനസ്സിലായല്ലോ? ഇത്രയും കാര്യങ്ങൾ മനസ്സിലായി. പിന്നെ പിയറി ക്യൂറി ഒക്കെ ആണെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പഠനങ്ങൾ കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. മേരി ക്യൂറിയുടെ ഹസ്ബൻഡ് ആണ് പിയറി ക്യൂറി. ഓക്കെ, അപ്പൊ എന്താണ് നമുക്ക് ആ ഒരു റേഡിയോ ആക്ടിവിറ്റി എന്തെന്ന് മനസ്സിലായി. ഇതൊരു ന്യൂക്ലിയർ ഫിനോമിനൻ ആണ് എന്ന് മനസ്സിലായി. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട പോയിന്റ്, ഈ ഒരു റേഡിയോ ആക്ടിവിറ്റി നമ്മുടെ ന്യൂക്ലിയസുമായി ബന്ധപ്പെട്ട ഒരു ഫിനോമിനൻ ആയതുകൊണ്ട് തന്നെ ഓക്കെ, ഈ ഒരു ആക്ടിവിറ്റി എന്തിനെയൊന്നും ഡിപ്പെൻഡ് ചെയ്യുന്നില്ല. ഇപ്പൊ ഹീറ്റ്, വളരെ നമ്മുടെ ചുറ്റുപാടിനുള്ള ആ ഒരു ഇപ്പൊ ചൂട് കൂടിയ സമയത്ത് കൂടുതൽ റേഡിയേഷൻസിനെ എമിറ്റ് ചെയ്യുന്നോ, ചൂട് കുറഞ്ഞ സമയത്ത് കുറച്ചെന്നോ അങ്ങനത്തെ ഒരു സംഗതി ഒന്നുമില്ല. ഈ ഹീറ്റ്, നമ്മുടെ എക്സ്റ്റേണൽ ആയിട്ടുള്ള ഹീറ്റ് അല്ലെങ്കിൽ ഇലക്ട്രിക് ഫീൽഡ് അതും അല്ലെങ്കിൽ മാഗ്നറ്റിക് ഫീൽഡ്, ഓക്കെ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇതിനെ എന്ത് ചെയ്യുന്നില്ല? ഡിപ്പെൻഡ് ചെയ്യുന്നില്ല. സോ നമുക്ക് എങ്ങനെ പറയാം? റേഡിയോ ആക്ടിവിറ്റി ഈസ് അൺഅഫക്റ്റഡ് ബൈ ഹീറ്റ്, ഇലക്ട്രിക് ഫീൽഡ് ഓർ മാഗ്നറ്റിക് ഫീൽഡ്. അതായത് നമ്മൾ ഇലക്ട്രിക് ഫീൽഡിന്റെ അടുത്ത് കൊണ്ടുവയ്ക്കുന്ന സമയത്ത് ഈ റേഡിയേഷൻസ് പെട്ടെന്ന് സ്റ്റോപ്പ് ആകുന്നില്ല, വരുന്ന റേഡിയേഷൻ സ്റ്റോപ്പ് ആകുന്നില്ല അല്ലെങ്കിൽ കൂടുന്നില്ല, അങ്ങനെ യാതൊരു തരത്തിലുള്ള മാറ്റവും ഉണ്ടാകുന്നില്ല. ഹീറ്റ് ആണെങ്കിലും ഇലക്ട്രിക് ഫീൽഡ് ആണെങ്കിലും മാഗ്നറ്റിക് ഫീൽഡ് ആണെങ്കിലും ഒന്നും തന്നെ ഈ റേഡിയോ ആക്ടിവിറ്റി എന്ന് പറയുന്ന പ്രോസസ്സിനെ എന്ത് ചെയ്യുന്നില്ല? സ്വാധീനിക്കുന്നില്ല. മനസ്സിലായോ?
മനസ്സിലായല്ലോ. അപ്പൊ ഇറ്റ് ഈസ് അൺഅഫക്റ്റഡ് ബൈ ദി എക്സ്റ്റേണൽ ഏജൻസ് സച്ച് ആസ് ഹീറ്റ്, ഇലക്ട്രിക് ഫീൽഡ്, മാഗ്നറ്റിക് ഫീൽഡ് എക്സെട്ര. ഓക്കെ, ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഇനി എന്താണ് ഇങ്ങനെ റേഡിയേഷൻസിനെ എമിറ്റ് ചെയ്യാനുള്ള കാരണം എന്ന് ചോദിക്കുകയാണെങ്കിൽ ആ കാരണത്തിന് നമുക്ക് പറയാൻ പറ്റുന്നത് ഇറ്റ് ഈസ് ദ ഇൻസ്റ്റെബിലിറ്റി. ഓക്കെ, ഇൻസ്റ്റെബിലിറ്റി എന്ന് പറയാൻ പറ്റും. ആ ന്യൂക്ലിയസ് അറ്റോമിക് നമ്പർ ഹയർ എന്ന് പറയുമ്പോഴത്തേക്കും അതിന്റെ ന്യൂക്ലിയസിനകത്ത് ഒരുപാട് മാസ് ഉണ്ടാകും അല്ലെ, ഒരുപാട് ആൾക്കാർ, ന്യൂക്ലിയോണുകളുടെ എണ്ണം കൂടുതലായിരിക്കുമല്ലോ അറ്റോമിക് മാസ് ഹൈ ആവുന്നു എന്ന് പറയുമ്പോൾ. സോ മാസ് അബണ്ടൻസ് ഇൻ ദി മാസ് കൂടുതലാണ്, മാസ് അബണ്ടൻസ് in the nucleus. Okay, mass abundance in the nucleus എന്തിന് കാരണമാകുന്നു? പ്രൊഡ്യൂസിങ് ഇൻസ്റ്റെബിലിറ്റി. ഓക്കെ, പ്രൊഡ്യൂസിങ് ഇൻസ്റ്റെബിലിറ്റി. അങ്ങനെ മാസ് അബണ്ടൻസ് വരുന്ന സമയത്ത് അത് ഇൻസ്റ്റേബിൾ ആയിട്ട് മാറുന്നു. അതുകൊണ്ടാണ് ആ ഒരു ഇൻസ്റ്റെബിലിറ്റി കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ആ ഒരു റേഡിയോ ആക്ടിവിറ്റി എന്ന് പറയുന്ന സംഗതി നടക്കുന്നത്. ക്ലിയർ ആണോ? ഇത്രയും കാര്യങ്ങൾ ഇതിനകത്തുനിന്ന് കുറെ ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടുള്ളതാണ്, ഉറപ്പായിട്ടും നോക്കി വെക്കുക. ക്ലിയർ ആണ് എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ഏതൊക്കെ റേഡിയേഷൻസിനെ എങ്ങനെ എമിറ്റ് ചെയ്യുന്നത് നോക്കാം. ഓക്കെ, ഏതൊക്കെ റേഡിയേഷൻസിനെയാണ് ഈ ഒരു നമ്മുടെ റേഡിയോ ആക്ടിവിറ്റി എന്ന് പറയുന്ന പ്രോസസ്സിൽ ഓരോ ന്യൂക്ലിയസുകളും എന്തിനെയൊക്കെയാണ് എമിറ്റ് ചെയ്യുന്നത്, എന്തിനെയൊക്കെയാന്ന് ചോദിച്ചാൽ ആൽഫ കിരണങ്ങളെ എമിറ്റ് ചെയ്യാറുണ്ട്, ബീറ്റ കിരണങ്ങളെ എമിറ്റ് ചെയ്യാറുണ്ട്, ഗാമ കിരണങ്ങളെയും എമിറ്റ് ചെയ്യാറുണ്ട്. അപ്പൊ ആൽഫ, ബീറ്റ, ഗാമ മുതലായ കിരണങ്ങളെയൊക്കെ തന്നെ എമിറ്റ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു റേഡിയോ ആക്ടിവിറ്റി എന്ന് പറയുന്ന പ്രോസസ്സ് നടക്കുന്നത്. ഓക്കെ, ആൽഫ, ബീറ്റ, ഗാമ മുതലായ റേഡിയേഷൻസിനെയൊക്കെയാണ് എമിറ്റ് ചെയ്യുന്നത്. ഓക്കെ, ഇതില് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആൽഫ, ബീറ്റ എന്ന് പറയുന്നത് പാർട്ടിക്കിൾസ് ആണ്, കണങ്ങളാണ്. അത് റേഡിയേഷൻസ് ആയിട്ട് പുറത്തു വരുന്നുണ്ട്, അത് കണങ്ങളാണ്. ആൽഫ പാർട്ടിക്കിൾ എന്ന് പറഞ്ഞാൽ ശരിയാണ്, ബീറ്റ പാർട്ടിക്കിൾ, ബീറ്റ കണം എന്ന് പറഞ്ഞാൽ അത് ശരിയാണ്. ഗാമ എന്ന് പറഞ്ഞാൽ ഒരു ഇലക്ട്രോ മാഗ്നറ്റിക് വേവ് ആണ്. ഓക്കെ, ഗാമ എന്ന് പറഞ്ഞാൽ ഒരു തരംഗം, ഒരു ജസ്റ്റ് ഒരു റേഡിയേഷൻ, ഒരു വികിരണമാണ്, ഒരു എന്താ റേഡിയേഷൻ മാത്രം, അതൊരു പാർട്ടിക്കിൾ ഒന്നുമല്ല, അത് ജസ്റ്റ് ഒരു വേവ് മാത്രമാണ് ഗാമ എന്ന് പറയുന്നത്. ഓക്കെ, ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഇത് മൂന്നുമാണ് പ്രധാനമായിട്ട് നമ്മുടെ ന്യൂക്ലിയസ് എന്ത് ചെയ്യുന്നത്, പുറത്തേക്ക് എമിറ്റ് ചെയ്യുന്നത്. ക്ലിയർ ആണല്ലോ? അടുത്ത കാര്യത്തിലോട്ട് കടക്കാം. അപ്പൊ നമുക്ക് ആൽഫ, ബീറ്റ, ഗാമ പാർട്ടിക്കിൾസിന്റെ പ്രോപ്പർട്ടീസിനെ പറ്റി ഒന്ന് പഠിക്കാം. അപ്പോ നമുക്ക് ആദ്യം ആൽഫേനെ പറ്റി നോക്കാം. ആൽഫേനെ ഇങ്ങനെയാണ് റെപ്രസെന്റ് ചെയ്യുക. അടുത്ത് ബീറ്റയെ റെപ്രസെന്റ് ചെയ്യുന്നത് ഇങ്ങനെയാണ്. ദെൻ ഗാമ. ഓക്കെ, ഗാമ റെപ്രസെന്റേഷൻ ഇങ്ങനെയാണ്. ഓക്കെ, അപ്പൊ ഇനി ആൽഫയും ബീറ്റയും കണങ്ങളാണ് എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ ആൽഫയും ബീറ്റയും ഏത് കണത്തിന് തുല്യമാണ് നമുക്ക് നോക്കാം. ആൽഫ എന്ന് പറയുന്നത് ഒരു ഹീലിയം ആറ്റത്തിന്റെ ന്യൂക്ലിയസിന് തുല്യമാണ്. ഒരു ഹീലിയം ആറ്റത്തിന്റെ ന്യൂക്ലിയസിന് തുല്യമാണ് ഒരു ആൽഫ കണം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ആൽഫ കണം എന്ന് പറഞ്ഞാൽ ഒരു ഹീലിയം ആറ്റത്തിന്റെ ന്യൂക്ലിയസിന് തത്തുല്യമാണ് ഒരു ആൽഫ കണം എന്ന് പറയുന്നത്. ഇനി ബീറ്റ കണം എന്ന് പറഞ്ഞാൽ അത് പോസിറ്റീവോ നെഗറ്റീവോ ചാർജ് ഉള്ള ഇലക്ട്രോണുമായി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇലക്ട്രോണുമായി നമുക്ക് കമ്പയർ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, ഇലക്ട്രോൺ, പോസിറ്റീവ് ചാർജ് ഉള്ള ഇലക്ട്രോൺ അല്ലെങ്കിൽ പോസിറ്റീവ് ഇലക്ട്രോൺ ആയിട്ട് നമ്മൾ എന്തിനാണ് പറയുന്നത്, പോസിട്രോൺ എന്നൊരു സാധനത്തെ പറ്റി പഠിക്കാറുണ്ട് അല്ലെ, അറിയാലോ നിങ്ങൾക്ക്. പോസിറ്റീവ് ചാർജ് ഉള്ള ഇലക്ട്രോണിന് നമുക്ക് പോസിട്രോൺ എന്ന് വിളിക്കാം. അപ്പോൾ ബീറ്റ എന്ന് പറയുമ്പോൾ ഒന്നുകിൽ ഇലക്ട്രോൺ അല്ലെങ്കിൽ പോസിട്രോൺ എന്ന് പറയുന്ന രീതിയിലേക്ക് നമുക്ക് ആലോചിക്കാം. ഗാമ എന്ന് പറഞ്ഞാൽ അതൊരു കണമല്ല എന്ന് പറഞ്ഞിരുന്നു, അതൊരു വൈദ്യുത കാന്തിക തരംഗം മാത്രമാണ്, അതൊരു വേവ് ആണ്. ഓക്കെ, അതൊരു ഇലക്ട്രോ മാഗ്നറ്റിക് വേവ് ആണ്. അപ്പൊ ഏത് പാർട്ടിക്കിളിന് തുല്യമാണെന്ന് മനസ്സിലായി. ഇനി നമുക്ക് അതിന്റെ ചാർജിലേക്ക് ഒന്ന് പോയാലോ. ചാർജിലേക്ക് ആൽഫ കണത്തിന്റെ ചാർജ് എന്താണ് എന്നുള്ളത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ആൽഫ കണത്തിന്റെ ചാർജ് പോസിറ്റീവ് ചാർജ് ആണ്. വാല്യൂ ചോദിച്ചാൽ 3.2 into 10⁻⁻19 കൂളമാണ് ഒരു ആൽഫ കണത്തിന്റെ ചാർജിന്റെ വാല്യൂ. 3.2 into 10⁻⁻19 കൂളം. ബീറ്റ കണത്തിന്റെ ചാർജിന്റെ വാല്യൂ ചോദിക്കുകയാണെങ്കിൽ അത് പ്ലസ് ഓർ മൈനസ് വരാം. നമ്മൾ മൈനസ് ആണ് പൊതുവെ പറയുന്നത്, പ്ലസ് ഓർ മൈനസ് വരാം. 1.6 into 10⁻⁻19 കൂളം. നമ്മുടെ ഇലക്ട്രോണിന്റെ അതേ ചാർജ് തന്നെയാണ്. 1.6 into 10⁻⁻19 കൂളം. ഇനി ഗാമയ്ക്ക് ചാർജ് ഉണ്ടോ? ഗാമയ്ക്ക് ചാർജ് ഇല്ല, സീറോ അല്ലെങ്കിൽ സീറോ എന്ന് പറയാം. ഗാമയ്ക്ക് ചാർജ് ഒന്നുമില്ല, നില്ലാണ്. ഗാമയ്ക്ക് ചാർജ് ഇല്ല, ചാർജ് ഇല്ലാത്ത കണമാണ് ഗാമ. ഇനി അടുത്തത് ഇതിന്റെ മാസിലേക്ക് കടക്കുകയാണെങ്കിൽ, ഇതിന്റെ മാസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, മാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹീലിയം ന്യൂക്ലിയസിന്റെ മാസിന് തുല്യമായിരിക്കും നമ്മുടെ ആരുടെ മാസ് എന്ന് പറയുന്നത്, ആൽഫ കണത്തിന്റെ മാസ്. ഓക്കെ, ഹീലിയം ന്യൂക്ലിയസിന്റെ മാസിന് തുല്യം, ഹീലിയം ന്യൂക്ലിയസിന്റെ മാസിന് തുല്യമായിരിക്കും ആൽഫ കണത്തിന്റെ മാസ്. അതേപോലെ ബീറ്റ ഗണത്തിന്റെ മാസ് എന്ന് പറഞ്ഞാൽ ഇലക്ട്രോണിന്റെ മാസിന് തുല്യമായിരിക്കും ബീറ്റ ഗണത്തിന്റെ മാസ്. ഗാമയുടെ റെസ്റ്റ് മാസ് 0 ആണ്. ഗാമ എന്ന് പറഞ്ഞ ഒരു കണമല്ല, അതൊരു വേവ് ആണ്. അതിന്റെ റെസ്റ്റ് മാസ് 0 ആണ്. ഓക്കെ, 0 ആണ്. ക്ലിയർ ആയി? ഇനി അടുത്തത് പെനിട്രേറ്റിംഗ് പവറിലേക്ക് പോകാം. തുളച്ചു കയറാനുള്ള ശേഷി. ഓക്കെ, പെനിട്രേറ്റിംഗ് പവർ. ഒരു വസ്തുവിലേക്ക് തുളച്ചു കയറാനുള്ള കഴിവാണ് പെനിട്രേറ്റിംഗ് പവർ എന്ന് പറയുന്നത്.
പെനിട്രേറ്റിംഗ് പവർ ഏറ്റവും കൂടുതലുള്ളത് ആർക്കാണെന്ന് നിങ്ങൾക്ക് അറിയാം. തുളച്ച് കയറി പോകാനുള്ള കഴിവ് ഏറ്റവും കൂടുതൽ ആർക്കാണ്? ഗാമയ്ക്കാണ്. അപ്പൊ ഗാമയ്ക്ക് അത് വെരി ഹൈ ആണ്, വളരെ കൂടുതലാണ്. തുളച്ച് കയറി പോകാനുള്ള കഴിവ്, ഒരു പദാർത്ഥത്തിൽ തുളച്ച് കയറി പോകാനുള്ള കഴിവ് ഏറ്റവും കൂടുതൽ ഗാമയ്ക്കാണ്. നമ്മുടെ ആൽഫ പാർട്ടിക്കിൾസിന് വെരി ലെസ്, വളരെ കുറവാണ്, വെരി ലോ ആണ്, വളരെ കുറവാണ്. തുളച്ച് കയറി പോകാനുള്ള കഴിവ് ഇല്ല എന്ന് തന്നെ പറയാം, വളരെ കുറവാണ്. ബീറ്റ എന്ന് പറഞ്ഞാൽ മീഡിയം ആണ്, അതായത് ആൽഫേനെക്കാളും പെനിട്രേറ്റിംഗ് പവർ ബീറ്റയ്ക്ക് കൂടുതലുണ്ട്, പക്ഷെ ഗാമയുടെ അത്ര അങ്ങോട്ട് എത്തത്തുമില്ല. അപ്പൊ നമുക്ക് മോർ ദാൻ ആൽഫ എന്ന് പറയാം. ഓക്കെ, മോർ ദാൻ ആൽഫ, ആൽഫേനെക്കാളും കൂടുതലുണ്ട്, മോർ ദാൻ ആൽഫ എന്ന് പറയാം. ഇനി അടുത്ത അയോണൈസേഷൻ. ഓക്കെ, അയോണീകരിക്കാനുള്ള ഒരു കഴിവാണ് അയോണൈസേഷൻ പവർ. ഓക്കെ, എയറിൽ അയോണീകരിക്കാനുള്ള കഴിവ് ആർക്കാണ് ഏറ്റവും കൂടുതൽ? ഏറ്റവും കൂടുതൽ ആൽഫയ്ക്കാണ്. ആൽഫയ്ക്കാണ് ഏറ്റവും കൂടുതൽ. ബീറ്റയ്ക്ക് ഏറ്റവും കുറവാണ്, വെരി ലോ ആണ്, വളരെ കുറവാണ് ബീറ്റ പാർട്ടിക്കിളിന്. ദെൻ നമ്മുടെ ബീറ്റയ്ക്കല്ല, ഗാമയ്ക്ക് വളരെ കുറവാണ്. ബീറ്റയ്ക്ക് എന്ന് പറഞ്ഞാൽ എന്താ, ഇതിന്റെ ഒരു കമ്പാരിസൺ ഒരു മീഡിയം വാല്യൂലാണ് വരുന്നത്. മീഡിയം ആണ് വരുന്നത്. നമ്മുടെ ബീറ്റയ്ക്ക് ഇതിന്റെ ഇടയിലുള്ള ഒരു വാല്യൂ മീഡിയം ആണ് വരുന്നത്. ഓക്കെ, ക്ലിയർ ആണ്. ഇനി ഒരു ഇലക്ട്രിക് ഫീൽഡിന്റെ അടുത്തേക്ക് നമ്മൾ ഈ കണങ്ങൾ ഒരു ഇലക്ട്രിക് ഫീൽഡിൽ സഞ്ചരിക്കാന്ന് വിചാരിക്കുക. അതായത് ഇപ്പൊ ഇവിടെ നമ്മൾ ഒരു റേഡിയോ ആക്റ്റീവ് ആയിട്ടുള്ള ഒരു ന്യൂക്ലിയസിനെ വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് നിന്ന് ആൽഫയും ബീറ്റയും ഗാമയും പുറത്തേക്ക് വരുന്നു എന്ന് വിചാരിക്കാം. ഇതിന്റെ സൈഡുകളിൽ നമ്മൾ എന്ത് വെച്ചിട്ടുണ്ട്? ഒരു പോസിറ്റീവ് പ്ലേറ്റും ഒരു നെഗറ്റീവ് പ്ലേറ്റും വെച്ചിട്ടുണ്ടെന്ന് വിചാരിക്കാം. ഓക്കെ, അപ്പൊ ഈ കണങ്ങൾ ഇങ്ങനെ പുറത്തേക്ക് വരുവാണല്ലോ, ഈ മൂന്ന് വേവും പുറത്തേക്ക് വരികയാണ്. ഇത് ഈ ഇലക്ട്രിക് ഫീൽഡിന്റെ അടുത്ത് വെച്ച് ഇതിന് എന്തെങ്കിലും ഡീവിയേഷൻ അല്ലെങ്കിൽ ഡിഫ്ലക്ഷൻ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആൽഫയുടെ ചാർജ് എന്താ? ആൽഫയ്ക്ക് പോസിറ്റീവ് ചാർജാണ്. അങ്ങനെയാണെങ്കിൽ ഈ ആൽഫ എങ്ങോട്ട് മൂവ് ചെയ്യുമായിരിക്കും? ആൽഫ നെഗറ്റീവ് പ്ലേറ്റിലേക്ക് പോവുമായിരിക്കും. കാരണം പോസിറ്റീവ് നെഗറ്റീവ് ആണല്ലോ അട്രാക്ട് ചെയ്യുന്നത്. അപ്പോൾ ആൽഫ ഗണം നെഗറ്റീവ് പ്ലേറ്റിലേക്ക് പോകും. ബീറ്റ ഗണമാണെങ്കിൽ പോസിറ്റീവിലായിട്ട് അട്രാക്ഷൻ ഉണ്ടാവുകയും പോസിറ്റീവ് പ്ലേറ്റിന്റെ അങ്ങോട്ടേക്ക് പോവുകയും ചെയ്യും. ഗാമയ്ക്കാണെങ്കിൽ യാതൊരു തരത്തിലുള്ള ഡീവിയേഷനും ഇല്ല, അത് സ്ട്രെയിറ്റ് ആയിട്ട് പോകുന്നു. അപ്പോൾ ആൽഫ ഗണമാണെങ്കിൽ ടുവേർഡ്സ് എങ്ങോട്ടാണ്? ടുവേർഡ്സ് നെഗറ്റീവ് പ്ലേറ്റ്, അല്ലെ, ടുവേർഡ്സ് നെഗറ്റീവ് പ്ലേറ്റിലേക്ക് പോകുന്നു. ഇനി ബീറ്റ ആണെങ്കിൽ ടുവേർഡ്സ് പോസിറ്റീവ് പ്ലേറ്റ്. അതായത് നമ്മളിവിടെ ഈ ബീറ്റ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ബീറ്റനെ നമ്മൾ നോർമലി നെഗറ്റീവ് ചാർജുള്ള ഇലക്ട്രോണുമായിട്ടാണ് സങ്കല്പിക്കുന്നത്. ബീറ്റയ്ക്ക് പ്ലസ് ഓർ മൈനസ് വരാമെങ്കിൽ പോലും നമ്മൾ നെഗറ്റീവ് ചാർജുള്ള ഇലക്ട്രോണുമായിട്ടാണ് ബീറ്റിനെ കൂടുതലായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നത്? സങ്കല്പിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് പറയാം ടുവേർഡ്സ് ദി പോസിറ്റീവ് പ്ലേറ്റ് എന്ന് പറയാം. ഓക്കെ, ടുവേർഡ്സ് ദി പോസിറ്റീവ് പ്ലേറ്റ് എന്ന് പറയാം. ഓക്കെ, അത് ഇലക്ട്രോൺ ആണെന്ന് സങ്കല്പിച്ചാൽ അത് പോസിറ്റീവ് പ്ലേറ്റിലേക്ക് പോകുന്നു എന്ന് പറയാം. ഗാമയാണെങ്കിൽ അൺഡിഫ്ലക്റ്റഡ് ആണ്. ഗാമയ്ക്ക് എന്തില്ല? ഡിഫ്ലക്ഷൻ ഒന്നും ഇല്ല. ഗാമ ഇലക്ട്രിക് ഫീൽഡിലുമായിട്ട് പോസിറ്റീവായിട്ട് നെഗറ്റീവായിട്ട് ഒന്നും ഇന്ററാക്ട് ചെയ്യുന്നില്ല. ക്ലിയർ ആണോ? ഇത്രയും കാര്യങ്ങൾ ഈ കമ്പാരിസൺ മസ്റ്റായി നിങ്ങൾ പഠിക്കുക. കമ്പാരിസൺ പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ്, ഉറപ്പായിട്ടും പഠിക്കുക. ക്ലിയർ? അപ്പോൾ അത്രയും മനസ്സിലായി. ഇനി നമുക്ക് ഒരു കാര്യം കൂടി പഠിക്കണം. അതായത് റേഡിയോ ആക്റ്റീവ് ഡീകേയുമായി ബന്ധപ്പെട്ട് കുറച്ച് നിയമങ്ങൾ, ഓക്കെ, ഒരു 2 നിയമങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ ലോസ് ഓഫ് റേഡിയോ ആക്റ്റീവ് ഡീകേ എല്ലാവരും നോട്ട് എഴുതി പഠിക്കണേ. ലോസ് ഓഫ് റേഡിയോ ആക്റ്റീവ് ഡീകേ ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും കൂടെ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. മനസ്സിലായോ എന്താണെന്നുള്ള കാര്യങ്ങളൊന്ന് പറയണേ. ഓക്കെ, ലോസ് ഓഫ് റേഡിയോ ആക്റ്റീവ് ഡീകേ. നമുക്ക് ഈ ഒരു റേഡിയോ ആക്റ്റീവ് ഡീകേയുമായി ബന്ധപ്പെട്ട് 2 നിയമങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഒന്ന് ഡിസ്പ്ലേസ്മെന്റ് ലോ. ഓക്കെ, ഒന്നാമത്തെ നിയമം എന്താണ്? ഡിസ്പ്ലേസ്മെന്റ് ലോ. ഓക്കെ, ഡിസ്പ്ലേസ്മെന്റ് ലോ ആണ്. ഡിസ്പ്ലേസ്മെന്റ് ലോ. ഓക്കെ, എന്താണ് ഡിസ്പ്ലേസ്മെന്റ് ലോ പറയുന്നത്? അല്ലെങ്കിൽ ഈ ഡിസ്പ്ലേസ്മെന്റ് ലോ ആരൊക്കെ ചേർന്നിട്ടാണ് കൊണ്ടുവന്നത് നമുക്ക് ആദ്യം നോക്കാം. അത് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. സോഡി ആൻഡ് ഫജാൻസ്. ഓക്കെ, സോഡി ഫജാൻസ് നിയമം എന്നത് അറിയപ്പെടുന്നുണ്ട്. സോഡി ആൻഡ് ഫജാൻസ് കേട്ടോ. സോഡി ആൻഡ് ഫജാൻസ് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്, പഠിക്കണേ. സോഡി ആൻഡ് ഫജാൻസ് ആണ് ചേർന്നിട്ടാണ് ഇത് കൊണ്ടുവന്നത്. 1913 ഈ ഒരു നിയമം പ്രപ്പോസ് ചെയ്യുന്നത്. 1913 ഈ ഒരു ലോ പറയുന്നത്. ഓക്കെ, അതായത് ഈ ലോ മലയാളത്തിൽ പറഞ്ഞുതരാം. ഈ ലോ പറയുന്നത് എന്താന്ന് പറഞ്ഞാൽ, ഇപ്പൊ ഒരു റേഡിയോ ആക്റ്റീവ് ഡീകേ, ഒരു ന്യൂക്ലിയസ് റേഡിയേഷൻ എമിറ്റ് ചെയ്ത് റേഡിയോ ആക്ടിവിറ്റി കാണിക്കുകയെന്ന് വിചാരിക്കാം. ഇതിനകത്ത് ഒന്നുകിൽ ആൽഫ പുറത്തേക്ക് വരും, അല്ലെങ്കിൽ ബീറ്റ പുറത്തേക്ക് വരും. ഓറ് എന്നാണ് പറഞ്ഞത്, രണ്ടും കൂടി ഒരുമിച്ച് വരത്തില്ല. ഒന്നുകിൽ ആൽഫ പുറത്തേക്ക് വരും, അല്ലെങ്കിൽ ബീറ്റ പുറത്തേക്ക് വരും, ഒരുമിച്ച് വരില്ല. ഇപ്പൊ ഒരു ന്യൂക്ലിയസിൽ നിന്ന് ആൽഫ പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ അതിന്റെ കൂടെ തന്നെ ബീറ്റയും വരുന്നില്ല. ആൽഫ പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഒന്നുകിൽ ആൽഫ വരുന്നു, അല്ലെങ്കിൽ ബീറ്റ വരുന്നു. ഇനി ഇതിന്റെ ഓരോന്നിന്റെ കൂടെയും ആർക്ക് വരാം? ഗാമയ്ക്ക് വരാം. ഓക്കെ, ഗാമയ്ക്ക് വരാം. അതായത് ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു ന്യൂക്ലിയസിനകത്ത് നിന്ന് ആൽഫ വന്നു, കൂടെ ഗാമയ്ക്കും വരാം.
ബീറ്റ വന്നു കൂടെ ഗാമയ്ക്ക് വരാം. പക്ഷെ ആൽഫയും ബീറ്റയും കൂടെ എന്ത് ചെയ്യുന്നില്ല, ഒരു മൊമെന്റിൽ ആൽഫയും ബീറ്റയും കൂടെ ഒരുമിച്ച് പുറത്തേക്ക് വരുന്നില്ല. അതാണ് പറഞ്ഞത്. മനസ്സിലായോ? അപ്പൊ എന്താണ് സോഡി ആൻഡ് ഫജാൻസ് റൂൾ അല്ലെങ്കിൽ ഡിസ്പ്ലേസ്മെന്റ് റൂൾ എന്താണ്? ദ ലോ സ്റ്റേറ്റ്സ് ദാറ്റ് ഓഫ് ഓൾ നോൺ റേഡിയോ ആക്റ്റീവ് ട്രാൻസ്ഫർമേഷൻ, എന്നിങ്ങോട്ട് എഴുതാൻ വേണമെങ്കിൽ ഓഫ് ഓൾ നോൺ, നമുക്ക് ഇതുവരെ അറിഞ്ഞിട്ടുള്ളതിൽ വെച്ച് ഉള്ള റേഡിയോ ആക്റ്റീവ് ട്രാൻസ്ഫർമേഷനിൽ, ഓക്കെ, ഓഫ് ഓൾ നോൺ റേഡിയോ ആക്റ്റീവ് ട്രാൻസ്ഫർമേഷൻ either ഏതാ ആൽഫ അല്ലെ, either ആൽഫ ഓർ ബീറ്റ. ഓക്കെ, either ആൽഫ ഓർ ബീറ്റ, നോട്ട് ബോത്ത് എന്ന് ആലോചിക്കണേ, രണ്ടും കൂടി ഒരുമിച്ച് വരുന്നില്ല. ഓക്കെ, ഈസ് എമിറ്റഡ്. അപ്പോ ഇതിനകത്ത് ഒന്നുകിൽ ആൽഫ അല്ലെങ്കിൽ ബീറ്റയാണ് എമിറ്റ് ചെയ്യുന്നത്. ഓക്കെ, എമിറ്റ് ചെയ്യുന്നത്. ഗാമ റേഡിയേഷൻ can follow the alpha or beta emission. ആൽഫയോ ബീറ്റയുടെ എമിഷന്റെ കൂടെ ഫോളോ ചെയ്യാൻ പറ്റും. ആർക്ക്? ഗാമയ്ക്ക് പറ്റും. ആൽഫയും ബീറ്റയും കൂടെ ഒരുമിച്ച് വരത്തില്ല എന്നുള്ളതേ ഉള്ളൂ. ഗാമ, ഈ രണ്ടിന്റെ കൂടെയും ഗാമയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും? വരാൻ പറ്റും. അതാണ് ഡിസ്പ്ലേസ്മെന്റ് ലോ എന്ന് പറയുന്നത്. ആരൊക്കെ ചേർന്നിട്ടാണ് കൊണ്ടുവന്നത്? സോഡി ആൻഡ് ഫജാൻസ് in 1913. ഓക്കെ, സോഡി ആൻഡ് ഫജാൻസ്. ക്ലിയർ ആണല്ലോ? ഓക്കെ, ഇനി നമുക്ക് ഒരു നിയമം കൂടി പഠിക്കാനുണ്ട്. ആ നിയമം എന്ന് പറയുന്നത് ലോ ഓഫ് ഡീകേ ആണ്. ഭയങ്കര ഡീപ്പായിട്ട് പോകണ്ട, ഇതിനകത്ത് ചോദിക്കുന്ന ഒരു ഭാഗമുണ്ട്. ആ ഭാഗം എന്താന്ന് നോക്കാം. ലോ ഓഫ് ഡീകേ. ഓക്കെ, ലോ ഓഫ് ഡീകേ. ഈ ലോ ഓഫ് ഡീകേ പറയുന്നത് ഇത്രയേ ഉള്ളൂ. ദ റേറ്റ് ഓഫ് ഡീകേ ഓഫ് എ റേഡിയോ ആക്റ്റീവ് എലമെന്റ്. അതായത് ഒരു റേഡിയോ ആക്റ്റീവ് എലമെന്റ് നമ്മുടെ ഉണ്ടെങ്കിൽ ഇതിങ്ങനെ ഡീകേക്ക് വിധേയമാകുമല്ലോ. ഡിസിന്റഗ്രേഷൻ അല്ലെങ്കിൽ ഡീകേക്ക് വിധേയമാകുന്നുണ്ടല്ലോ. ഓക്കെ, ഇതിന്റെ റേറ്റ് ഓഫ് ഡീകേ എന്ന് പറയുന്നത്, ഓക്കെ, റേറ്റ് ഓഫ് ഡീകേ ഓഫ് എ റേഡിയോ ആക്റ്റീവ് എലമെന്റ് അറ്റ് എനി ഇൻസ്റ്റന്റ്, ഏത് സമയത്തുള്ള ഒരു റേഡിയോ ആക്റ്റീവ് എലമെന്റിന്റെ റേറ്റ് ഓഫ് ഡീകേ എടുത്താലും it is directly proportional to the number of atoms remaining at that instant. Okay, മനസ്സിലായോ? അതായത് ഇപ്പൊ നിങ്ങൾക്ക് ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഇപ്പൊ ഒരു 25 ഗ്രാം ഒരു റേഡിയോ ആക്റ്റീവ് മൂലകം ഉണ്ടെന്ന് വിചാരിക്കാം. ഒരു സമയം നമ്മൾ നോക്കുന്ന സമയത്ത് 25 ഗ്രാം ഉണ്ട്. അതിന് മുമ്പ് എത്ര ഉണ്ടായിരുന്നു, എത്ര ബാക്കി നേരത്തെ എത്ര ഉണ്ടായിരുന്നു, ഒരു ദിവസത്തിന് മുന്നേ എത്ര ഉണ്ടായിരുന്നു, അതൊന്നും നമുക്ക് അറിയണ്ട. നമ്മൾ നോക്കുന്ന സമയത്ത് ഈ ഒരു റേഡിയോ ആക്റ്റീവ് എലമെന്റ് 25 ഗ്രാം ഉണ്ടായിരുന്നു എന്ന് വിചാരിക്കാം. ഓക്കെ, ഒരു എക്സാമ്പിൾ മാത്രം പറയുന്നതാണ്. ഓക്കെ, ഇത് റേഡിയേഷൻസിനെ എമിറ്റ് ചെയ്ത് ഇതിങ്ങനെ ഡീകേക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ കുറച്ച് സമയത്തിന് ശേഷം ഇപ്പൊ ഇതിനകത്ത് ഇപ്പൊ ഒരു 100 ആറ്റം ഉണ്ടെന്ന് വിചാരിച്ചോ. ഓക്കെ, ഒരു 100 ആറ്റം ഉണ്ടെന്ന് വിചാരിക്കാം കേട്ടോ. കുറച്ച് സമയത്തിന് ശേഷം ഇതിങ്ങനെ റേഡിയേഷൻസിനെ എമിറ്റ് ചെയ്ത് ഇങ്ങനെ ഇതിങ്ങനെ ഡീകേക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് സമയം കഴിഞ്ഞ് നോക്കുമ്പോൾ അല്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞ് നോക്കുമ്പോൾ ഈ 100 ആറ്റങ്ങൾ അതുപോലെ അവിടെ ഉണ്ടാവില്ലല്ലോ. ഉറപ്പായിട്ടും ഇതിനകത്തുള്ള ആറ്റങ്ങളുടെ എണ്ണത്തിൽ വ്യത്യാസം വന്നിട്ടുണ്ടാകും, ആറ്റത്തിന്റെ എണ്ണം കുറഞ്ഞിട്ടുണ്ടാകും. മനസ്സിലായോ? അപ്പോൾ ഇവിടെ പറയുന്നത് എത്രയേ ഉള്ളൂ, റേറ്റ് ഓഫ് ഡീകേ എന്ന് പറയുന്നത് എന്തിന് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ആണ്? ഇനി ഇതിനകത്ത് എത്ര ആറ്റം റിമൈൻ ചെയ്യുന്നുണ്ട്, നമ്മൾ നോക്കുന്ന ആ ഒരു ടൈമിൽ എത്ര ആറ്റങ്ങൾ ബാക്കിയുണ്ട്, ഡീകേക്ക് വിധേയമാകാതെ എത്ര ആറ്റങ്ങൾ ബാക്കിയുണ്ട്, അതിന് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ആയിരിക്കും ഈ റേറ്റ് ഓഫ് ഡീകേ എന്ന് പറയുന്നത്. ഇതാണ് ലോ ഓഫ് ഡീകേ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ക്ലിയർ ആണോ? നമുക്കിതൊന്ന് എഴുതി നോക്കാം കേട്ടോ. നമുക്കിപ്പോ ജസ്റ്റ് ഇങ്ങനെ ആലോചിക്കാം. ഇപ്പോ നമ്മൾ ഒരു ആറ്റത്തിൽ നമ്മൾ നോക്കുന്ന ഒരു സമയത്ത് ഒരു ന്യൂക്ലിയസിനകത്ത് N0 നമ്പർ ഓഫ് ആറ്റംസ് ഉണ്ടെന്ന് വിചാരിക്കുക. N0 എന്ന് പറയുന്ന അത്രയും ആറ്റംസ് ഉണ്ടെന്ന് വിചാരിക്കുക. ആദ്യം ഓക്കെ, തുടക്കത്തിൽ N0 ആറ്റംസ് ഉണ്ട് എന്ന് വിചാരിക്കുക. ഓക്കെ, ഒരു T എന്ന് പറയുന്ന ഒരു സമയം കഴിഞ്ഞപ്പോൾ ആ ആറ്റത്തിന്റെ എണ്ണം N ആയി മാറി എന്ന് വിചാരിക്കുക. മനസ്സിലായോ? അതായത് ഇവിടെ 100 ആറ്റം ഉണ്ടായിരുന്നു, അത് N0 എന്ന് വിചാരിക്കണം. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ 75 ആറ്റേ ഉള്ളൂ എന്ന് വിചാരിച്ചോ. അതാണ് N എന്ന് പറയുന്ന നമ്പർ. ഇപ്പൊ എത്രയുണ്ടതാണ് N? ആദ്യം ഉണ്ടായിരുന്നത് N0. ക്ലിയർ ആണോ? അപ്പൊ T is equal to 0 എന്ന് പറഞ്ഞാൽ നമ്മൾ കണക്കാക്കുന്നില്ല. ആ സമയത്ത് N0 ഉണ്ടായിരുന്നു. ഇപ്പൊ ഒരു 5 സെക്കൻഡ് കഴിഞ്ഞപ്പോൾ N ഉള്ളൂ. ഒരു T സമയം കഴിഞ്ഞപ്പോൾ N ആറ്റംസ് മാത്രമേ ഉള്ളൂ. അപ്പൊ റേറ്റ് ഓഫ് ഡീകേ എങ്ങനെ കണ്ടുപിടിക്കും? റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം നമ്മൾ ഡിവൈഡഡ് ബൈ സമയം ചെയ്യണം. T കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോഴാണ് നമുക്ക് റേറ്റ് കിട്ടുക. അപ്പൊ റേറ്റ് ഓഫ് ഡീകേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്നത്? റേറ്റ് ഓഫ് ഡീകേ എന്ന് പറഞ്ഞാൽ dN/dt എന്ന് റെപ്രസെന്റ് ചെയ്യും. അപ്പൊ റേറ്റ് ഓഫ് ഡീകേ റെപ്രസെന്റ് ചെയ്യുന്നത് എങ്ങനെയാണ്? dN/dt. ഇറ്റ് ഈസ് പ്രൊപ്പോർഷണൽ ടു, എന്തിന് പ്രൊപ്പോർഷണൽ ആണെന്ന് പറയുന്നു? നമ്പർ ഓഫ് ആറ്റംസ് റിമൈനിങ്. അപ്പൊ ഇനിയിപ്പോ ഇവിടെ എത്ര ആറ്റം ഉണ്ട്? ഇപ്പൊ N നമ്പർ ഓഫ് ആറ്റം ആണ് ഉള്ളത് നമ്മൾ പറഞ്ഞില്ലേ. ആദ്യം N0 ഉണ്ടായിരുന്നു, ഇപ്പൊ N നമ്പർ ഓഫ് ആറ്റംസ് ആണുള്ളത്. അപ്പൊ നമ്പർ ഓഫ് ആറ്റംസ് റിമൈനിങ് എന്ന് പറഞ്ഞാൽ N ആണ്. അപ്പൊ dN/dt ഈസ് പ്രൊപ്പോർഷണൽ ടു
n. dn/dt is proportional to n. ക്ലിയർ ആണോ? ഇതാണ് ആ ഒരു ലോ ഓഫ് ഡീകേ പറയുന്ന ആ ഒരു റൂള് പ്രകാരം ഇങ്ങനെയാണ് എഴുതുന്നത്. ഇതൊന്ന് പഠിച്ചു വെക്കണേ, പരീക്ഷയ്ക്ക് ചോദിക്കാൻ ചിലപ്പോൾ. dn/dt is proportional to n എന്ന് പറയും. ഓക്കെ, ഇനി പ്രൊപ്പോർഷണൽ മാറ്റാൻ വേണ്ടി നമ്മൾ കോൺസ്റ്റന്റ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്ന അറിയാലോ. അപ്പൊ dn/dt is equal to a constant into n എന്ന് എഴുതാം അല്ലെ. ആ കോൺസ്റ്റന്റ് നമ്മൾ ലാംഡ എന്നാണ് വിളിക്കുന്നത്. ലാംഡ എന്ന് പറയുന്ന കോൺസ്റ്റന്റ് ആണ് നമ്മൾ എടുക്കുന്നത്. ഇൻറ്റു n എന്ന് വരും. ഇനി ഇവിടെ ഒരു നെഗറ്റീവ് സിമ്പലും കൂടെ വരുന്നുണ്ട്. ആ നെഗറ്റീവ് സിമ്പലും കൂടി ഇടുക. dn/dt is equal to minus lambda n. എന്തിനാണ് നമ്മൾ ഈ നെഗറ്റീവ് ഇട്ടത് എന്ന് ചോദിച്ചാൽ, നമ്പർ ഓഫ് ആറ്റംസ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. ആദ്യം 100 ഉണ്ടായിരുന്നു, ഇപ്പൊ 75 ഉള്ളൂ. നമ്പർ ഓഫ് ആറ്റംസ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് സമയത്തിനനുസരിച്ച്. അത് കുറയുന്നു എന്ന് കാണിക്കാനാണ് ഇവിടെ നെഗറ്റീവ് സൈൻ ഇട്ടത്. ഇനി ഈ ലാംഡ എന്ന് പറയുന്ന ഇവിടുത്തെ കോൺസ്റ്റന്റ് ആണല്ലോ. ഈ കോൺസ്റ്റന്റിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഡീകേ കോൺസ്റ്റന്റ്. ഈ കോൺസ്റ്റന്റിനെ വിളിക്കുന്ന പേരാണ് ഡീകേ കോൺസ്റ്റന്റ്. ഓക്കെ, ഡീകേ കോൺസ്റ്റന്റ്. അപ്പൊ ഡീകേ കോൺസ്റ്റന്റിനെ ഏത് അക്ഷരം കൊണ്ട് റെപ്രസെന്റ് ചെയ്യും എന്ന് വേണമെങ്കിലും വളരെ സിമ്പിൾ ആയിട്ട് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാവുന്നതാണ്. സോ നന്നായിട്ട് മനസ്സിലാക്കുക. dn/dt is equal to minus lambda n. ഇവിടെ ലാംഡ എന്ന് പറയുന്നത് ഡീകേ കോൺസ്റ്റന്റ് ആണ്. ക്ലിയർ ആണോ? ഇത്രയും കാര്യങ്ങൾ. ഇനി ഇതിനെ തന്നെ നമുക്ക് ഈ n നെ ഇങ്ങോട്ട് കൊണ്ടുവരികയാണെങ്കിൽ dn/n is equal to minus lambda dt അല്ലെങ്കിൽ minus lambda dt എന്ന് എഴുതാം. ഓക്കെ, minus lambda dt എന്ന് എഴുതാം. ഇങ്ങനെ നമുക്ക് റെപ്രസെന്റ് ചെയ്യാവുന്നതാണ്. അപ്പൊ ഏത് രീതിയിൽ വേണമെങ്കിലും പരീക്ഷയ്ക്ക് ഇതിൽ ഏതാണ് ശരി എന്നൊക്കെ കണ്ടുപിടിക്കാനായിട്ട് ചോദിക്കും. അപ്പൊ അത് പഠിച്ചു വയ്ക്കുക. പിന്നെ ഇതിന്റെ ഫൈനൽ ഇക്വേഷൻ, ഇതിനെ നമ്മൾ ഇന്റഗ്രേറ്റ് ഒക്കെ ചെയ്യും കേട്ടോ. ഇന്റഗ്രേഷൻ ഒക്കെ നിങ്ങൾ ഡയറി ഫോമിന്റെ മാത്സിൽ പഠിക്കുന്നുണ്ടല്ലോ, മാത്തമാറ്റിക്സിനകത്ത്. ആ ഇന്റഗ്രേഷൻ ഒക്കെ നമ്മൾ ചെയ്യും. അങ്ങനെയൊക്കെ ചെയ്തതിന് ശേഷം നമുക്കൊരു ഫൈനൽ ഇക്വേഷൻ കിട്ടും. ആ ഇക്വേഷൻ മസ്റ്റ് ആയിട്ട് പഠിച്ചു വയ്ക്കുക. പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. n equal to n0 e raised to minus lambda t. ഇത് പരീക്ഷയ്ക്ക് ചോദിച്ചതാണ്. 100% പഠിച്ചു വെക്കണം. ഓക്കെ, അപ്പൊ ലോ ഓഫ് ഡീകേ പ്രകാരം നമുക്ക് ഒരു ഇൻസ്റ്റന്റിൽ, ഒരു സമയത്തിൽ എത്ര നമ്പർ ഓഫ് ആറ്റംസ് ഉണ്ട്, ഈ n എന്ന് പറഞ്ഞ നമ്പർ ഓഫ് ആറ്റംസ് അല്ലേ, ആ എത്ര നമ്പർ ഓഫ് ആറ്റംസ് ഉണ്ട് എന്ന് കണ്ടുപിടിക്കുന്നതിനുള്ള ഒരു എക്സ്പ്രഷൻ ആണ് n is equal to n0 e raised to minus lambda t. ഇതിൽ n എന്ന് പറഞ്ഞാൽ ഇപ്പൊ എത്ര ആറ്റം ഉണ്ട്, n0 എന്ന് പറഞ്ഞാൽ ആ തുടക്കത്തിൽ എത്ര ആറ്റം ഉണ്ടായിരുന്നു, ലാംഡ ഡീകേ കോൺസ്റ്റന്റ്, t എന്ന് പറഞ്ഞ ടൈം. ക്ലിയർ ആണല്ലോ? അപ്പൊ ഇതിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം. നമ്പർ ഓഫ് ആറ്റംസ് കുറയുകയാണെന്ന് നിങ്ങൾക്ക് അറിയാം. അപ്പൊ നമ്പർ ഓഫ് ആറ്റംസ് എങ്ങനെയാണ് കുറയുന്നത്? നമ്പർ ഓഫ് ആറ്റംസ് ഡിക്രീസസ് എക്സ്പോണൻഷ്യലി അല്ലെ, ഇ റൈസ് ടു എന്നല്ലേ കിടക്കുന്നത്. എക്സ്പോണൻഷ്യലി നമ്പർ ഓഫ് ആറ്റംസ് ഡിക്രീസസ് എക്സ്പോണൻഷ്യലി വിത്ത് ടൈം. നമ്പർ ഓഫ് ആറ്റംസ് ഡിക്രീസസ് എക്സ്പോണൻഷ്യലി വിത്ത് ടൈം എന്ന് മനസ്സിലാക്കാം. നമ്പർ ഓഫ് ആറ്റംസ് ടൈമിനനുസരിച്ച് എക്സ്പോണൻഷ്യൽ ആയി, ഇ റൈസ് ടു ഒക്കെ എക്സ്പോണൻഷ്യൽ ആയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഡിക്രീസ് ചെയ്യുന്നത്. അതൊക്കെ ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് വേണമെങ്കിൽ ചോദിക്കാം. ഇമ്പോർട്ടന്റ് ആണ് ലോ ഓഫ് ഡീകേ. ക്ലിയർ ആണ്? അപ്പോൾ നമ്മൾ ആദ്യം ആ ഒരു റേഡിയോ ആക്ടിവിറ്റിയുടെ ഇൻട്രൊഡക്ഷൻ പാർട്ട് നമ്മൾ കണ്ടു. ഹെൻറി ബെക്കറിൽ കണ്ടുപിടിച്ചതും മേരി ക്യൂറി നെയിം ചെയ്തതും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കണ്ടു. പിന്നെ ഈ ആൽഫ ബീറ്റ ഗാമയുടെ ഒരു കമ്പാരിസൺ ആണ് നമ്മൾ പഠിച്ചത്. വളരെ ഇമ്പോർട്ടന്റ് ആണ് കമ്പാരിസൺ, അത് പഠിക്കുക. പിന്നെ ലോസ് ഓഫ് റേഡിയോ ആക്റ്റീവ് ഡീകേ, ഡിസ്പ്ലേസ്മെന്റ് ലോസ്, ഓഡിയൻ ഫജാൻസിന്റെ നിയമം നമ്മൾ കണ്ടു. അതേപോലെ റേറ്റ് ഓഫ് ഡീകേ അല്ലെങ്കിൽ നമ്മുടെ ലോ ഓഫ് ഡീകേയിൽ റേറ്റ് ഓഫ് ഡീകേ പ്രൊപ്പോർഷണൽ ടു നമ്പർ ഓഫ് ആറ്റംസ് റിമൈനിങ് എന്ന് പറയുന്ന ഒരു സംഗതി നമ്മൾ കണ്ടിരുന്നു. അതിന്റെ ഒരു എക്സ്പ്രഷൻ, അതിന്റെ കുറെ എക്സ്പ്രഷൻസ് നമ്മൾ കണ്ടു. അതിന്റെ ഫൈനൽ ഇക്വേഷൻ ആണ് ഇത് എഴുതിയിരിക്കുന്നത്. ഇടയ്ക്കുള്ള ഓരോ ഇക്വേഷനും പഠിക്കണം. അതേപോലെ ഫൈനൽ ഇക്വേഷൻ വളരെ ഇമ്പോർട്ടന്റ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ പഠിക്കാം. ഇതിന്റെ അടുത്ത പാർട്ടിൽ നമുക്ക് ഹാഫ് ലൈഫ് പീരീഡുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും മീൻ ലൈഫും ഒക്കെ നമുക്ക് പഠിക്കാം.